ഈ വഴക്കും ബഹളവും ഒന്നും വേണ്ട. അയൽപക്കക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെ, കാര്യം ഞാൻ തന്നെ പറയാം. പറയല്ല, കാണിക്കാം. വിവാഹം കഴിക്കാതെ കന്യക ചമഞ്ഞിട്ട് നിൽക്കുന്നു. എല്ലാരും കണ്ടോ നിന്റെ മാന്യത? കണ്ടോ വിവാഹം കഴിക്കാതെ നിൽക്കുന്ന പെണ്ണിന്റെ കഴുത്തിലെ താലി? ആണ് എന്റെ ഗുരുവായൂരപ്പ, എന്താ ഇതൊക്കെ? അറിയില്ലേ? കണ്ടിട്ടുമില്ലേ? ഇതാണ് താലി. എന്റെ ഗുരുവായൂരപ്പ, എന്താ ഇതൊക്കെ? കല്യാണം കഴിക്കാത്ത പെണ്ണിന്റെ കഴുത്തിൽ താലിയോ? ഇപ്പൊ മനസ്സിലായോ തള്ളയ്ക്ക് കൊച്ചുമോളുടെ അന്തസ്? എന്റെ മോൻ ജഗനെ വശീകരിച്ചെടുത്ത് കൊച്ചുമോള് കെട്ടിച്ച താലിയായത്. എന്താ കുറിപ്പ് സാറേ പ്രശ്നം? താലി കുറെ നാളായി എന്റെ മകൻ ജഗനെ മാധവൻ എന്ന് പറയുന്ന ഇയാളുടെ മകൾ വളഞ്ഞു പിടിക്കാൻ തുടങ്ങി. ഇപ്പൊ ഞങ്ങൾ രക്ഷകർത്താക്കൾ അറിയാതെ ഇവൾ ജഗനെ കൊണ്ട് ബലാത്കാരമായി താലി കെട്ടിച്ചിരിക്കുന്നു. തോന്നുമ്പോ തോന്നിയവനെ കൊണ്ട് താലി കെട്ടുക, താലി കെട്ടിക്കൊണ്ടുവന്നവളുടെ ഗർഭം കലക്കുക. അതെ, നിങ്ങൾ ആൾക്കാർക്ക് ഇപ്പൊ കാര്യം മനസ്സിലായോ? മാധവന്റെ മക്കളുടെ കുടുംബ മഹിമ. അമ്മേ, നിങ്ങളെല്ലാവരും കൂടി എന്നെ വെറുതെ പ്രതിക്കൂട്ടി കേറ്റരുത്. ഒളിച്ചും പാത്തും ഒന്നും അല്ല ഞാൻ വന്ദനെ പ്രണയിച്ചത്. ഞാൻ വന്ദനെ പ്രണയിക്കുന്നെന്ന് വിദ്യാർത്ഥിക്ക് അറിയായിരുന്നു. എനിക്കറിയായിരുന്നോ? പച്ചക്കള്ളം. ഞാൻ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടേ ഇല്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഈ താലിയിട്ടൊന്നും നടക്കില്ലായിരുന്നു. ജഗൻ നീലിമേ തന്നെ കെട്ടിയേനെ. ജഗ, നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടി എന്നെ കരുവാക്കരുത്. എന്ത് ന്യായം എഴുന്നള്ളിക്കാൻ മടിക്കാത്ത രാഷ്ട്രീയക്കാരനാവുമ്പോ നട്ടാക്കുരുക്കാത്തത് എന്തും പറയാം, അല്ലേ ഏട്ടാ? എന്റെ കുഞ്ഞിനെ നശിപ്പിച്ച ആ ദ്രോഹി മാത്രമേ കിട്ടിയുള്ളൂ ഏട്ടന് താലി കെട്ടാൻ. അതിനെ കുറിച്ച് എന്ത് ന്യായം ഏട്ടന് പറയാനുള്ളത്? നിന്റെ കുഞ്ഞിനെ കൊന്നോടാണ് വന്ദനെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതാണ് ന്യായം. അത് തന്നെയാണ് സത്യവും. വന്ദനയെ മോശക്കാരിയാക്കാൻ ആരോ കെട്ടിച്ചമച്ച കഥയാണത്. മാന്യതയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു വീരനായികയെ കള്ളത്താലി കെട്ടിയതിന്
അച്ഛന്റെ വിവാഹ സമ്മാനമാണിത്. വേണ്ട. എടാ പുന്നാര മോനെ, ഈ കുറുപ്പിന്റെ നെഞ്ചി ചവിട്ടിന്ന നീ താലി കെട്ടിയത്. ഞാൻ എല്ലാ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന മകനാ നീ. നീ എന്നെ ചതിച്ചു. ഇനി എനിക്ക് ഒരു മകനേ ഉള്ളൂ, ജിതേന്ദ്രൻ. എന്റെ പ്രതീക്ഷ തകർത്ത നീ എന്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു.